Welcome to Mango Bites. Chakka season le, ella varu. Chakka elisheri, chakka kurukkeri, chakka thoran, chakka kuru shake, chakka kuru paayasam, ella kazhichu. Korchu perengilum maduthu varalari. Ennal njangale polulla chila malayaligalo ഇതൊന്നും കിട്ടാനില്ലാണ്ട് നമ്മുടെ നാട്ടിലുള്ള ബന്ധുക്കളോട് കുറച്ചെങ്കിലും എടുത്തു വയ്ക്കാൻ പറയുന്നു. എന്തൊക്കെ വന്നാലും ചക്ക സീസൺ കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ചക്ക കിട്ടിയില്ലെങ്കിലും ഇതിന് ചക്കക്കുരുങ്ങനെയും കിട്ടാൻ ആഗ്രഹിക്കും അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ചക്കക്കുരു നമുക്ക് എങ്ങനെ എടുത്തു വയ്ക്കാം എന്നാണ് പറയാൻ പോകുന്നത്. പച്ച മാങ്ങയും പഴുത്ത മാങ്ങയും എടുത്തു വയ്ക്കാനുള്ള വീഡിയോസ് ഞങ്ങൾ മുമ്പേ ഇട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇത് മേലെ കാണിക്കുന്ന ഈ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക, മറക്കാണ്ട് കാണുക. കൂടാതെ ഈ ലോക്ക്ഡൗൺ നമ്മളെ കുറെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചല്ലേ, അതിലൊന്നാണ് ഒന്നും നമ്മൾ പാഴാക്കാതിരിക്കുക. നമ്മുടെ വീട്ടിൽ കിട്ടുന്നൊന്നും നമ്മൾ പാഴാക്കാതിരിക്കുക. അപ്പൊ ഉള്ളത് കൊണ്ട് ഓണം അല്ലേ. അപ്പൊ നമുക്ക് ചക്കക്കുരു എടുത്തു വെച്ച് നമുക്ക് ഇനിയും യൂസ് ചെയ്യാം. അപ്പൊ ചക്ക ഇല്ലാത്ത സീസൺ ആണെങ്കിലും ഈ ചക്കക്കുരു ഷേക്കും പായസവും ലഡുവും ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പൊ കാണാം നമുക്ക് എങ്ങനെ എടുത്തു വയ്ക്കാം. സൂക്ഷിച്ചു വെക്കാനുള്ള ചക്കക്കുരു എടുക്കുമ്പോൾ എപ്പോഴും നല്ല മൂത്ത ചക്കയുടെ കുരു തന്നെ എടുക്കണം. ഇത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം നല്ല തണലത്ത് തന്നെ ഉണക്കിയെടുക്കാം. അപ്പോൾ ഒട്ടും ജലാംശം ഉണ്ടാവാൻ പാടില്ല. അതുമാത്രമല്ല, ഒട്ടും കേടുപാടുകളില്ലാത്ത കുരു തന്നെ നമ്മൾ എടുത്തു വയ്ക്കണം. അതായത് തൊലി പൊളിഞ്ഞതോ വിണ്ടതോ വെട്ടുകൊണ്ടതോ ഒന്നും നമ്മൾ ഇതിനു വേണ്ടി എടുക്കാറില്ല. ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളൊരു പ്ലാസ്റ്റിക് കവറിൽ ചക്കക്കുരു ആവശ്യത്തിന് ഇട്ട് നല്ല വായു കിടക്കാത്ത രീതിയിൽ കെട്ടിയെടുത്ത് വെക്കുന്നതാണ്. ഇപ്പം ഇങ്ങനെ എടുത്തു വെച്ചാൽ നമുക്കൊരു 5-6 മാസം വരയ്ക്കും കേടുകൂടാണ്ട് ധാരാളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ എടുത്തു വയ്ക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെറിയ കവറുകളിൽ കുറച്ച് കുറച്ച് ചക്കക്കുരുമായിട്ടാണ് എടുത്തു വയ്ക്കേണ്ടത്. ഇപ്പം നമ്മൾ അധികം ഉള്ള ചക്കക്കുരു ആണെങ്കിൽ കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തു കഴിഞ്ഞ് തിരിച്ച് കെട്ടി വയ്ക്കുമ്പോഴേക്കും അത് ലെയർ കിടക്കുകയായി. അപ്പോൾ അതിന് ആശാവാനുള്ള ചാൻസസും കൂടുതലാണ്. അതിനുശേഷം ഇങ്ങനെ കെട്ടിയെടുത്ത് വെച്ച ചക്കക്കുരു നമുക്ക് വേറൊരു പ്ലാസ്റ്റിക് പാത്രത്തിലോ മൺപാത്രത്തിലോ ആക്കി എടുത്തു വെച്ച് കുറേ ഒരു 5-6 മാസത്തേക്ക് വരയ്ക്കും നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അടുത്തതായി നമുക്ക് ചക്കക്കുരു ഫ്രിഡ്ജിൽ എങ്ങനെ സൂക്ഷിച്ചു വയ്ക്കാം എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് ഞാൻ ഒരു മൂടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഫസ്റ്റ് തന്നെ ന്യൂസ് പേപ്പർ ആദ്യം വയ്ക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ ചക്കക്കുരു ഒരു ലെയറായിട്ട് അടുക്കി വെച്ചു. അതിനുശേഷം വീണ്ടും ഒരു ന്യൂസ് പേപ്പർ ഇതേപോലെ വെച്ചു കൊടുത്തു. നമ്മളെടുത്ത പാത്രം നിറയുന്നത് വരെ തന്നെ നമുക്ക് ചക്കക്കുരു ഇങ്ങനെ എടുത്തു വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ എടുത്തു വയ്ക്കുന്നത് എന്താണെങ്കിൽ നമുക്ക് ചക്കക്കുരുമേ ഈർപ്പം തട്ടാതിരിക്കാനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കാലം സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ അത് പാത്രം നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായി ടൈറ്റായി തന്നെ മൂടി ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാവുന്നതാണ്. ഇതെന്തായാലും 1 വർഷത്തേക്ക് വരില്ലെങ്കിലും 4-5 മാസം തീർച്ചയായിട്ടും വരും. ഒരു ടേസ്റ്റ് വ്യത്യാസമില്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാം. അടുത്തതായി പറയുന്നത് നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് മണൽ ആവശ്യമാണ്. അപ്പോൾ നമ്മളൊരു ചാക്കിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലോ നമുക്ക് മണൽ ഒരു ലെയർ ഇട്ട് കൊടുക്കാം. അതിന് മേലെ ചക്കക്കുരു അടുത്ത ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ ഒരു ലെയർ മണലും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ലെയർ ലെയറായിട്ട് ചക്കക്കുരു അടക്കി വയ്ക്കാം. അപ്പോൾ ഇതേമാതിരി തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചക്കക്കുരുവിൽ ഈർപ്പം തട്ടാതെ അത് കുറേ 1 വർഷത്തോളം തന്നെ നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റും. പ്രത്യേകം സൂക്ഷിക്കേണ്ട കാര്യം മണ്ണൊട്ടും നനവുണ്ടാവാൻ പാടില്ല. അപ്പോൾ മണ്ണിന് നനവുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ ചക്കക്കുരു മുളച്ചു പോകും. അപ്പോൾ ഇത് 1 വർഷത്തോളം നമുക്ക് ഇങ്ങനെ ഒട്ടും കേടുപാടുകളില്ലാണ്ട് തന്നെ ചക്കക്കുരു ഒട്ടും ടേസ്റ്റ് കുറവില്ലാണ്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുന്ന ചക്കക്കുരു നമ്മൾ പിന്നീട് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാം ഇതിൻ്റെ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡുള്ള തൊലി ഒന്നുകൂടിയും ഡാർക്കായിട്ടിരിക്കുന്നത് കാണാം. പക്ഷേ അത് കേടായിട്ടല്ല, അതിന് നമ്മൾ കറി വെച്ച് നോക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവാറില്ല. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന പൊട്ടിപ്പൊളിഞ്ഞ ചക്കക്കുരുമൊക്കെ ഇങ്ങനെ കുറച്ച് കാലത്തേക്ക് 1.5 മാസത്തേക്ക് നമുക്ക് എങ്ങനെ എടുത്തു വയ്ക്കാം എന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് അതിൻ്റെ പോള കളഞ്ഞെടുക്കാം. ബ്രൗൺ കളർ തൊലി നമ്മൾ കളയണ്ട, അത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ഇനി ഈ ചക്കക്കുരു നമുക്ക് ചെറുതായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിലാണെങ്കിൽ 1 വിസിൽ മതിയാവും, ഓവർ കുക്ക് ആകരുത്. പിന്നെ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഐസാവാൻ വേണ്ടി ഫ്രീസറിൽ 1.5 മണിക്കൂറോളം ഓപ്പൺ ആയിട്ട് തന്നെ വയ്ക്കാം. നമ്മൾ പച്ചമാങ്ങ സൂക്ഷിച്ചു വെച്ച രീതിയിൽ തന്നെയാണ് ഇതും. ഇപ്പോൾ ഐസായി കിട്ടി. ഇനി നമുക്കിത് അങ്ങനെ തന്നെ ഒരു പ്ലാസ്റ്റിക് കവറിലോ ഒരു സിബ്ലോക്ക് കവറിലോ വായു കിടക്കാതെ നന്നായി അടച്ച് ഫ്രീസറിൽ തന്നെ എടുത്തു വയ്ക്കാം. അപ്പോൾ അത് കുറേ കാലത്തേക്ക് എന്നല്ല, 1-1.5 മാസത്തേക്കൊക്കെ നമുക്ക് നന്നായി തന്നെ യൂസ് ചെയ്യാം. ഡയറക്റ്റായിട്ട് കറികളിൽ യൂസ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സുമായിട്ട് ഞാൻ വീണ്ടും വരാം. അൺടിൽ ദെൻ, ബൈ ബൈ. പ്ലീസ് ഡോണ്ട് ഫോർഗെറ്റ് ടു സബ്സ്ക്രൈബ്. താങ്ക് യു. ബൈ.